Hello, and Pudiri Dilay Larso. Another video in the special video. I'm going to tell you a giveaway alert. Number video in Athens. About giveaway alert to Ghana and another video skip and Ghana Samija. Giveaway your land name Kipakanjera. About Namakina available at La Corre San Conure and Deco Gunjangala, the Valen and Lori the third Lagunjangala, in a Gorti hand feeding jigs. I'm going to sell video. Not about the day and I'm going to give away a guide. You want to jump around and down. അപ്പോൾ നിങ്ങൾക്ക് ഈ ജോഡികളെയൊക്കെയാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് സൺ കൊണിയറിൻ്റെയും അല്ലെങ്കിൽ പൈനാപ്പിൾ കൊണിയറിൻ്റെയോ ഇങ്ങനെയുള്ള ജോഡികളാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ, ഈ ഒരു ഫസ്റ്റ് ഭാഗം സ്കിപ്പ് ചെയ്ത് ഇടയിലേക്ക് പോവുക. അപ്പോൾ അവിടെ നമുക്ക് ഇതിൻ്റെ കോഡ് നമ്പറെല്ലാം കൊടുത്ത് നമ്മൾ ജോഡികളെ കാണിക്കുന്നുണ്ടാവും. ഇനി അല്ല ഹാൻഡ് ഫീഡിങ് ചിക്സിനെ നോക്കുന്നവരാണെങ്കിൽ വീഡിയോ ആദ്യം ഒരു പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് സൺ കൊണിയറിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല രീതിയിൽ കളറേഷൻ വന്നിട്ടുള്ള ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ തന്നെ ഏകദേശം ഒരു ഇത് ഫുൾ ഫദർ ആകുമ്പോൾ തന്നെ ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ കളറേഷൻ കാണിക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സൺ കൊണിയറിൻ്റെ ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 6200 രൂപയാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെതറൊക്കെ കവറായ ചിക്കാണ്. നമുക്കിതുപോലത്തെ രണ്ട് കുഞ്ഞുങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദേ ഈ ഒരു ചിക്കും ഇതും, അങ്ങനെ നമുക്ക് രണ്ട് ചിക്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 6200 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്കുള്ളത് ക്രിംസൺ വെല്ലിയുടെ കൊണിയറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ്. ക്രിംസൺ വെല്ലിയുടെ കൊണിയറിൻ്റെ അത്യാവശ്യം ഫുൾ ഫെതറായ ചിക്കാണ്. ഇതൊരു കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 6000 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല രീതിയിൽ ഫീഡൊക്കെ വാങ്ങിക്കുന്ന കുഞ്ഞാണ്. അതുപോലുള്ള ക്രിംസൺ വെല്ലിയുടെ ഏകദേശം ഫുൾ ഫെതറായ ചിക്കൻ ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 6000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് പൈനാപ്പിൾ കൊണിയറിൻ്റെ റെഡ് ഫാക്ടർ ആയിട്ടുള്ള ഒരു ചിക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറേഷൻ നോക്കി, നല്ല രീതിയിൽ ഇവിടം തൊട്ട് ഇങ്ങനെ അറ്റം വരെ എല്ലായിടത്തേക്കും നല്ല റെഡ് കളർ ഫെതേഴ്സ് വരുന്ന ഒരു കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ കൊണിയറിൻ്റെ റെഡ് ഫാക്ടറിന് വേണ്ടിയിട്ട് നിറയെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ഒരു ചിക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ നല്ല രീതിയിൽ ഫീഡൊക്കെ വാങ്ങിക്കുന്ന ചിക്കാണ്. കണ്ടോ, ഫീഡൊക്കെ നമ്മളിങ്ങനെ ഒരു സാധാ സിറഞ്ചിൽ തന്നെ ഇങ്ങനെ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ വന്ന് വാങ്ങി കഴിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള കുഞ്ഞാണ്. ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 2500 രൂപയാണ് പ്രൈസ് വരുന്നത്. പൈനാപ്പിൾ കൊണിയറിൻ്റെ റെഡ് ഫാക്ടർ ചിക്കാണ്. അതിൻ്റെ അടിവശത്തേക്ക് നോക്കി, കണ്ടോ, വരുന്ന പിൻ ഫെതേഴ്സ് എല്ലാം വന്നിട്ട് റെഡ് കളർ ഫെതേഴ്സാണ്. കണ്ടോ, ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 2500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്വൈൻസ് ആൻഡ് ലോറിക്കീറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. അവർക്ക് അത്യാവശ്യം നല്ല കൂർത്ത നഖമാണ് കേട്ടോ. സ്വൈൻസ് ആൻഡ് ലോറിക്കീറ്റിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. എവിടെ കയറി പോണേ? ഇതിപ്പോൾ ഏകദേശം ഒരു 35 ദിവസത്തോളം പ്രായമായ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഹാൻഡ് ഫീഡിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത് 2 ദിവസമായിട്ട് നമ്മൾ ഫീഡിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത കുഞ്ഞുങ്ങളാണ്. എൻ്റെ തലയിലേക്കൊക്കെയുള്ള കളറേഷൻ നോക്കി, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. അതുപോലെ തന്നെ നല്ല ഹെവി സൈസായിട്ടുള്ള ചിക്കാണ് കേട്ടോ. എൻ്റെ ഈ കൈ ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുന്നുണ്ട്. നല്ല വലിയ ഹെഡൊക്കെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞാണ്. അതുപോലെ തന്നെ നമുക്ക് 2 പേരാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സ്വൈൻസ് ആൻഡ് ലോറിക്കീറ്റിൻ്റെ 2 കുഞ്ഞുങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഒരു കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 11000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് ഫുൾ ഫെതറായ കുറേ കൂടെ സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത കുഞ്ഞുങ്ങൾ വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അതൊക്കെ വരുമ്പോഴത്തേക്കും 12500. അതുപോലെ നല്ല രീതിയിൽ പറന്ന് നല്ല ഇണങ്ങിയ കുഞ്ഞൊക്കെ ഉണ്ട്. അതൊക്കെ വരുമ്പോൾ 15000, ആ റേഞ്ചിലൊക്കെ പ്രൈസ് വരും. ഇത് വരുമ്പോൾ കുറച്ചുകൂടെ ഇനി ഫെതറൊക്കെ ഇനി വന്നു തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഈ ചിറകിലേക്കൊക്കെ തൂവലായി, അടിവശത്തേക്കൊക്കെ ഇനി ഫെതർ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 11000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടെ കളർഫുള്ളായിട്ടുള്ള നല്ല ടോക്കിങ്ങൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയൻസൻ ലോറി ആയാലും ടോക്കിങ്ങൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൽ നിന്നും കുറച്ചുകൂടെ നല്ല രീതിയിൽ ടോക്കിംഗ് ആയിട്ടുള്ള തത്തകളെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡസ്കി ലോറിയുടെ ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളറേഷനാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ കളർ തൂവലും അതുപോലെ തന്നെ റെഡ് കളറും ഓറഞ്ച് കളറും ഒരു ബ്രൗൺ ഷെയ്ഡും, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പ്ലൂമേജ് ഉള്ള തത്തകളാണ്. അത് നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞാണ് കേട്ടോ. അതിന് അടിവശത്തേക്കൊക്കെ നോക്കിയാൽ ഡാർക്കായിട്ടുള്ള റെഡ് കളർ ഷെയ്ഡൊക്കെയാണ് വരുന്നത്. ഓ, അങ്ങനെ നല്ല ഭംഗിയുള്ള ഡസ്കി ലോറിയുടെ ഒരു ചിക്കാണ്. ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 27500 രൂപയാണ് പ്രൈസ് വരുന്നത്.
ഈ ചിക്കനെ 27,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്കുള്ളത് ഒരു ഗ്രീൻ ജി കൊണിയറിൻ്റെ ചിക്കനാണ് കേട്ടോ. അത്യാവശ്യം ഏകദേശം ഫുൾ ഫെതറായ ചിക്കനാണ്. നല്ല രീതിയിൽ ഫീഡെല്ലാം വാങ്ങിക്കും. നമുക്ക് ഫീഡൊക്കെ ഇങ്ങനെ ചുമ്മാ കൊടുത്താൽ തന്നെ വാങ്ങി കഴിക്കുന്നുണ്ടാവും കണ്ടോ. അങ്ങനെ നല്ല രീതിയിൽ ഇണങ്ങിയ നല്ല ഫീഡിങ് റെസ്പോൺസ് ഉള്ള ചിക്കനാണ്. ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 2,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഗ്രീൻ ജി കൊണിയറിൻ്റെ ഈ കുഞ്ഞിന് 2,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഗീവ് അവേയുടെ കാര്യം പറയാം. നമ്മുടെ ഗീവ് അവേയ്ക്കുള്ള ഒരു സൺ കൊണിയറിൻ്റെ കുഞ്ഞാണ് കേട്ടോ. നോർമലി 5,500 രൂപ ആ റേഞ്ചിൽ വില വരുന്ന കുഞ്ഞാണ്. നല്ല രീതിയിൽ ഫീഡൊക്കെ വാങ്ങിക്കുന്ന ഒരു ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണം കഴിയുമ്പോഴായിരിക്കും ഈ ഗീവ് അവേയുടെ ഒരു റിസൾട്ട് പറയാം. അപ്പോൾ ഗീവ് അവേയുടെ ടാസ്ക് എന്താണ്? അപ്പോൾ ഇതൊരു ഗീവ് അവേ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ഒത്തിരി ആൾക്കാരാണ് നമുക്ക് ഈ കിളികളെ ഫ്രീ ആയിട്ട് തരുമെന്ന് ചോദിച്ചിട്ട് നമുക്ക് മെസ്സേജൊക്കെ അയക്കുന്നത്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ, ഈ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ, നമുക്ക് ഒരു ടാസ്ക് ഉണ്ട്. ഇതിനെ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട്, ഈ സൺകുണിയറിനെ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് എന്താണെന്നുള്ളത് നമ്മുടെ ഈ വീഡിയോൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഞാൻ അത് ആഡ് ചെയ്തേക്കും. അപ്പോൾ ആ ടാസ്ക് കണ്ടതിന് ശേഷം നിങ്ങൾ ആ ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും ഈ സൺകുണിയറിനെ സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ബാക്കിയുള്ളത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കുറച്ച് ജോഡികളും ബാച്ചുകളും ഒക്കെയാണ് കേട്ടോ. ആദ്യം തന്നെ സൺകുണിയറിൻ്റെ ഒരു ജോഡിയാണ്. അതിൽ മെയിൽ വന്നിട്ട് നല്ല ഫുള്ളി അഡൽട്ട് ആണ്. ഫീമെയിൽ വന്നിട്ട് ഒരു 1.5 വയസ്സ് ആ ഒരു പ്രായത്തിലുള്ള ബേർഡാണ് കേട്ടോ. ഈ പേറിൻ്റെ കോഡ് വരുന്നത് T1 എന്നാണ്. നല്ല അടിപൊളി ഹെവി സൈസിലുള്ള നല്ല സെറ്റായിട്ടുള്ളൊരു പേറാണ് കേട്ടോ. ഈ പേറിൻ്റെ പ്രൈസ് വരുമ്പോൾ 18,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരാൾക്ക് വന്നിട്ട് അത്യാവശ്യം ഫുള്ളായിട്ട് നല്ല കളറായ ബേർഡാണ്. മറ്റേത് വന്നിട്ട് ഒരു 1.5 വയസ്സ് പ്രായമുള്ള ഫീമെയിലാണ്. പേറിൻ്റെ കോഡ് T1 ആണ്. പ്രൈസ് വരുമ്പോൾ 18,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് T2 ആണ്. T2 വന്നിട്ട് സൺകുണിയറിൻ്റെ അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ്. സൺകുണിയറിൻ്റെ കൺഫേം ബ്രീഡായ ഒരു പെയറാണ്. ഈ പെയറിൻ്റെ കോഡ് വരുമ്പോൾ T2 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 22,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല രീതിയിൽ റെഡ് കളറേഷനൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ളൊരു പെയറാണ്. പെയറിൻ്റെ കോഡ് വരുമ്പോൾ T2 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 22,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ആ ചെറൈൻ്റെ അറ്റത്തേക്കെല്ലാം നല്ല രീതിയിൽ ആ ഒരു യെല്ലോ കളർ ഷെയ്ഡ് ഇറങ്ങിയിട്ടുള്ള ഒരു പെയറാണ് കേട്ടോ. അടുത്ത് T3 ആണ്. T3 വന്നിട്ട് പൈനാപ്പിൾ കൊണിയറിൻ്റെ നല്ല അഡൽട്ട് ആയിട്ടുള്ള നല്ല രീതിയിൽ റെഡ് കളറേഷനൊക്കെ ഉള്ള ഒരു പെയറാണ്. രണ്ടും വന്നിട്ട് പൈനാപ്പിൾ കൊണിയറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 5,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ജോഡിക്ക് 5,500 രൂപയാണ് പ്രൈസ് വരുന്നത്. പെയറിൻ്റെ കോഡ് വരുമ്പം T3 ആണ് കേട്ടോ. അടുത്ത് T4 ആണ്. T4 വന്നിട്ട് യെല്ലോ സൈഡഡ് കൊണിയറിൻ്റെ ഒരു പെയറാണ്. നല്ല രീതിയിൽ റെഡ് ഫാക്ടറുള്ള യെല്ലോ സൈഡഡ് കൊണിയറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. രണ്ട് പേർക്കും വന്നിട്ട് ആ റെഡ് കളറേഷനെല്ലാം നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പെയറിൻ്റെ കോഡ് വരുമ്പോൾ T4 ആണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 5,800 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ജോഡിക്ക് 5,800 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് T5 ആണ്. T5 വന്നിട്ട് ഒരു ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയറും ബ്ലൂ സിന്നമൺ കൊണിയറും കൂടെ ആയിട്ടുള്ള ഒരു പെയറാണ്. ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയറും ബ്ലൂ സിന്നമൺ കൊണിയറും കൂടെ ആയിട്ടുള്ള പെയറാണ്. നോർമലി നമുക്ക് ബ്ലൂ സീരീസിൽ വരുന്ന കിളികളൊക്കെ ആണെങ്കിൽ 14,000-15,000 രൂപയ്ക്ക് മേളിലോട്ടൊക്കെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്കതിൻ്റെ പകുതി വിലയ്ക്കാണ് നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത്. നമുക്കീ പെയറിൻ്റെ പ്രൈസ് വരുന്നത് വെറും 7,000 രൂപയാണ് പ്രൈസ് വരുന്നത്. പെയറിൻ്റെ കോഡ് വരുന്നത് T5 ആണ്. അതിൽ ആ സിന്നമൺ കൊണിയറിനേക്കാളും അതിൽ കുറച്ചൊരു പൈനാപ്പിളിൻ്റെ തന്നെ ഷെയ്ഡുണ്ട് കേട്ടോ. നമുക്ക് നോക്കുകയാണെങ്കിൽ ചെറൈൻ്റെ അവിടേക്കൊക്കെ നല്ല രീതിയിലൊരു യെല്ലോ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്.
സേറിൻ്റെ കോഡ് വരുമ്പോൾ T5 ആണ്. പ്രൈസ് വരുമ്പോൾ 7000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പം ഈ സൺകൊണിയറിൻ്റെ ചിക്കനെ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അക്കൗണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ അതിനകത്ത് ഇതിൻ്റെ ഗീവ് അവേയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ അടിയിൽ നിങ്ങളുടെ ഒരു 3 സുഹൃത്തുക്കളെ, ഇൻസ്റ്റഗ്രാമിലുള്ള 3 സുഹൃത്തുക്കളെ അതിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ഒരാളിനായിരിക്കും നമ്മൾ ഇതിനെ ഗീവ് അവേ ആയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ അതിൻ്റെ അടിയിലേക്ക്, നമ്മുടെ ഇതിൻ്റെ ഗീവ് അവേയുടെ വീഡിയോൻ്റെ അടിയിലേക്ക് 3 സുഹൃത്തുക്കളെ നിങ്ങൾ ടാഗ് ചെയ്യുക, അതിനകത്ത് മെൻഷൻ ചെയ്യാം. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ഒരാളിനെ നമ്മൾ ഈ ഓണം കഴിഞ്ഞതിന് ശേഷം നറുക്കിട്ടിട്ടായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുക. അടുത്ത് T6 ആണ്. T6 വന്നിട്ട് റെയിൻബോ ലോറിക്കേറ്റിൻ്റെ 2 ഫീമെയിൽസ് ആണ് കേട്ടോ. 2 ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഒരാളിൻ്റെ പ്രൈസ് വരുമ്പോൾ 13000 രൂപയാണ് പ്രൈസ് വരുന്നത്. റെയിൻബോ ലോറിക്കേറ്റിൻ്റെ 2 ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടിനും വന്നിട്ട് 1.5 വയസ്സ് പ്രായമായ കിളികളാണ് കേട്ടോ. നമ്മൾ ആരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ ലോറിക്കേറ്റിലുള്ള ഫീമെയിൽ ഉണ്ടോ എന്ന് ചോദിച്ച് വിളിച്ചിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇത് ഇണങ്ങിയ കിളികളല്ല, അല്ലാണ്ടുള്ളതാണ്. ഇത് പെർ പീസ് വരുമ്പോൾ 13000 രൂപയാണ് ഒരു കിളിയുടെ റേറ്റ് വരുന്നത്. രണ്ടെണ്ണം വേണമെങ്കിൽ 2 എണ്ണം എടുക്കാം. ഒരാൾക്ക് 13000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് T7 ആണ്. T7 വന്നിട്ട് ഒരു ഡബിൾ ഫാക്ടർ വയലറ്റ് ഫിഷറും കോബാൾട്ട് പാർബ്ലൂ ഫിഷറും കൂടെ ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. വയലറ്റ് ഫിഷറും പാർബ്ലൂ ഫിഷറും കൂടെ ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. രണ്ടുപേർക്കും വന്നിട്ട് നല്ല അടിപൊളി മാർക്കിംഗ് ഉള്ള ബേർഡ്സാണ് കേട്ടോ. രണ്ടുപേരുടെ ആ ഫേസ് മാർക്കിംഗ് നോക്കിയാൽ നല്ല, ഇങ്ങനെ വരച്ച് വെച്ചതുപോലെ ഒരു മാർക്കിങ്ങും പിൻവശത്തേക്ക് ആ ഒരു ഗ്രേ ഷെയ്ഡും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മാർക്കിംഗ് വന്നിട്ടുണ്ട് ആ ഹെഡിലേക്ക്. ഈ പെയറിൻ്റെ കോഡ് വരുമ്പോൾ T7 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 2200 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 2200 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് T8 ആണ്. T8 വന്നിട്ടൊരു വയലറ്റ് വിഷറും കോബാൾട്ട് വിഷർ പൈഡും കൂടെ ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. പെയറിൻ്റെ കോഡ് വരുമ്പോൾ T8 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 2000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 2000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് T9 ആണ്. T9 വന്നിട്ട് ഒരു യെല്ലോ ഫിഷറും ഒരു ഫിഷർ പൈഡും കൂടെ ആയിട്ടുള്ള അഡൽറ്റ് ആയിട്ടുള്ള പെയറാണ്. യെല്ലോ ഫിഷറും ഫിഷർ പൈഡും കൂടെ ആയിട്ടുള്ള അഡൽറ്റ് ആയിട്ടുള്ള പെയറാണ്. പെയറിൻ്റെ കോഡ് വരുമ്പോൾ T9 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ജോഡിക്ക് 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് T10 ആണ്. T10 വന്നിട്ട് ഒരു ലൂട്ടിനോ ഓറഞ്ച് ടോപ്പ്ലൈനും ലൂട്ടിനോ ബീച്ചും കൂടെ ആയിട്ടുള്ള അഡൽറ്റ് പെയറാണ്. പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 1550 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 1550 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് T11 ആണ്. T11 വന്നിട്ട് ഫിഷർ ഓപ്പ്ലൈൻ്റെ ഒരു അഡൽറ്റ് ആയിട്ടുള്ളൊരു പെയറാണ്. ഫിഷർ ഓപ്പ്ലൈൻ്റെ നല്ല അടിപൊളി ഹെഡ് ക്വാളിറ്റി ഒക്കെ ഉള്ള ബേർഡ്സാണ് കേട്ടോ. പെയറിൻ്റെ കോഡ് വരുമ്പോൾ T11 ആണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 2400 രൂപയാണ് പ്രൈസ് വരുന്നത്. ഫിഷർ ഓപ്പ്ലൈൻ്റെ ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 2400 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് T12 ആണേ. T12 വന്നിട്ട് ഗ്രീൻ ഫിഷറിൻ്റെ അഡൽറ്റ് ആയിട്ടുള്ളൊരു പെയറാണ്. നല്ല ഫേസ് മാർക്കിംഗ് ഒക്കെ ഉള്ള ഗ്രീൻ ഫിഷറിൻ്റെ അഡൽറ്റ് ആയിട്ടുള്ളൊരു പെയറാണ്. ഇതിൻ്റെ കോഡ് വരുമ്പോൾ T12 ആണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്.
അടുത്ത ടി പതിമൂന്നാണ്. ഇത് വന്നിട്ട് ഫിഷർ ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ് കേട്ടോ. അതിനകത്തൊരു മാവോ പാർബ്ലൂ ഫിഷറുണ്ട്, രണ്ട് പാസ്റ്റൽസ് ഉണ്ട്, ഒരു ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ്, യെല്ലോ ഫിഷറ്, ഒരു ഗ്രീൻ ഫിഷർ. ടോട്ടലായിട്ട് ആറ് കിളികളടങ്ങുന്ന ഫിഷർ ലവ് ബേഡ്സിൻ്റെ ബാച്ചാണ്. ബാച്ചിൻ്റെ കോഡ് വരുമ്പോൾ T13. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 3000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ബാച്ചിന് 3000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത T14 വന്നിട്ട് പീച്ചുവീസ് ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് അടിപൊളിയായിട്ടുള്ള മ്യൂട്ടേഷൻസ് ഉണ്ട്. പക്ഷേ അതിൽ ആ ഒരു വയലറ്റ് പാലിഡിന് വന്നിട്ട് അങ്ങേറ്റത്തിരിക്കുന്ന വയലറ്റ് പാലിഡിൻ്റെ കാല് വന്നിട്ട് കുറച്ച് സ്ലൈഡാണ് കേട്ടോ. ചെറിയൊരു സ്ലൈഡിലൊക്കെയാണ്, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ട്രൂ ബ്ലൂ സീരീസിൻ്റെ ക്വാളിറ്റിയിലുള്ള ബേഡാണ്. പിന്നെ അതുപോലെ തന്നെ സിന്നമൺ മാവോ ഉണ്ട്, അതുപോലെ മാവോ പീച്ച് ഉണ്ട്, മാവോ ഒപ്പ്ലൈൻ ഉണ്ട്, ഗ്രീൻ റെഡ്വുഡ് ഒപ്പ്ലൈൻസ് രണ്ട് പേരുണ്ട്, ഒരു അക്വാ പീച്ച് ഉണ്ട്. ടോട്ടലായിട്ട് 7 കിളികളടങ്ങുന്ന ബാച്ചാണ്. ബാച്ചിൻ്റെ കോഡ് വരുമ്പോൾ T14. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 2800 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ബാച്ചിന് 2800 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പം നമ്മൾ വീഡിയോയിൽ കാണിച്ച കിളികളെയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇവരെയൊക്കെ വാങ്ങാനായിട്ട് നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കേരളത്തിന് മിക്കവാറും സ്ഥലങ്ങളിലേക്കും ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ലഭ്യമാണേ.